ഹലോ ഗൈസ് നമസ്കാരം. ഇന്നലെ നമ്മൾ കുറേ സസ്യങ്ങളെ പറ്റിയും അതുപോലെ രണ്ട് മൂന്ന് ചെടികൾ നമ്മുടെ ഹോം ഗാർഡനിങ്ങിൻ്റെ ചെടികളൊക്കെ നടുന്ന വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു. അനിയനും ഞാനും കൂടിയാണ് നട്ടിരുന്നത്. പിന്നെ ക്യാമറ പിടിച്ചത് എൻ്റെ ഒരു ആപ്പൻ്റെ മകൻ തന്നെയാണ്, അവൻ്റെ പേര് രോഷിത്താണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ രാത്രി മുതൽ ഈ ടൈം വരെ ഹോസ്പിറ്റലായിരുന്നു. എൻ്റെ വൈഫ് പ്രോസേഷായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു പെൺകുട്ടിയാണ്. അതുകൂടാതെ ഇന്നിപ്പം ഞാൻ വീട്ടിൽ വന്നു, ഒന്ന് ഡ്രസ് ചെയ്ത് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി വന്നതാ. അപ്പൊ എന്നെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിട്ട് അനിയന്മാർ ചേർന്ന് ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. ഇതാണ് അനിയൻ അമ്മയ്ക്ക്. അപ്പൊ അമ്മയ്ക്ക് എവിടെയാ നിങ്ങൾ ഇന്ന് ചെടി നട്ടത്? കാണിച്ചു തന്നെ നോട്ട്. എവിടെയാ? ഓക്കെ, ഗുഡ്. ലാവിന്റെ തൈയും മാവിന്റെ തൈയും അല്ലേ? വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പൊ കുട്ടികള് നടാൻ വേണ്ടി പാക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ലാവിന്റെയും മാവിന്റെയും തൈയാണ്. ലാവ് എന്ന് പറഞ്ഞാൽ ജാക്ക് ഫ്രൂട്ട്, പിന്നെ മാംഗോ ട്രീസ്. അപ്പം എൻ്റെ കുറച്ച് ലാംഗ്വേജിന്റെ കുറച്ച് പ്രശ്നമുണ്ട്. ഞാൻ എറണാകുളത്തെല്ലാം വർക്ക് ചെയ്തിരുന്നു, എന്നാലും എനിക്ക് കണ്ണൂർ ലാംഗ്വേജ് തന്നെയാണ് വരുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലാകണമെങ്കിൽ നമ്മൾ അച്ചടി ഭാഷയിൽ തന്നെ സംസാരിക്കണം എന്ന് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് വരികയാണ്. അപ്പം നമുക്ക് കാണാം. ഏതായാലും സന്തോഷം അല്ലേ? ഇവനും രോഷിത്തും കൂടിയാണ് നട്ടത്, ഇവൻ ഒറ്റയ്ക്കല്ല. അപ്പം രോഷിത്തിനെന്തോ ക്യാമറേൻ്റെ മുന്നിൽ വരെ മടി, അതുകൊണ്ട് അവൻ ഓടിപ്പോയി. ഏതായാലും നമ്മളെ ചെക്കൻ ഉഷാറായിട്ട് ക്യാമറേൻ്റെ മുന്നിലുണ്ട്. അപ്പം എല്ലാവരും വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പുതിയ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ നീങ്ങി. പിന്നെ കുറേ രണ്ട് മൂന്ന് സർപ്രൈസ് ഉണ്ട്. അത് ഞാൻ ഇന്ന് രാത്രി തന്നെ ഇടുന്നതാണ്. വീഡിയോസ് വേറെയും വീഡിയോസ് ഇടുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നിങ്ങളെ വീട്ടിലെ കുട്ടികളെ കൊണ്ടും ഇതുപോലെ ചെടി നടുന്ന ഭാവിയിലെ തലമുറയ്ക്ക് നമുക്ക് എന്താ ചെയ്യാം, ഇതുപോലെ ചെടി നട്ടിട്ട് എല്ലാവരും വീഡിയോസ് അയച്ചു തരിക. അതുകൂടാതെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ആ വീഡിയോസും കൂടി കാണുക. എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വഴിയേ വരുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം കാസർഗോഡ് ഉദ്ഘാടനത്തിന് നമ്മളെ ഉണ്ണിത്താൻ MP PA ആയിട്ട് സംസാരിച്ചു. അപ്പം MP ആയിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശൈല ടീച്ചറെ ഉടൻ തന്നെ കാണുന്നതാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുണ്ട്, അതുപോലെ MP സുധാകരൻ. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.